ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 26 ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ അടുക്കളയിലെ ജോലിയൊക്കെ കിടപ്പുണ്ട്. എന്നാലും ഒന്ന് നമ്മുടെ പൂന്തോട്ടത്തിലോട്ടൊന്ന് നടന്നിട്ട് വരാം. ഇതാണ് നമ്മുടെ ചെറിയ പൂന്തോട്ടം. ഇവിടെ പലതരം ചെടികളുണ്ട്. നമ്മൾ കുറച്ച് റോസുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാത്തിലും നല്ല പൂവൊക്കെ വരുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ കുരുമുളക്, ഇത് നല്ല ഇനം കുരുമുളകാണ്. അതെല്ലാം തിരിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ അത്യാവശ്യം നമുക്ക് ഓടി വന്ന് പറിക്കാമല്ലോ ഒരു കറി വെക്കണമെങ്കിൽ. പിന്നെ റോസുകൾ നമ്മൾ റോസ് പരിപാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ നടക്കണം. പിന്നെ പൂ വന്നു കഴിഞ്ഞാൽ ഈ പരുവം വരുമ്പോൾ നമ്മൾ എടുത്തങ്ങ് കളയണം. എങ്കിലേ അടുത്ത കിളിപ്പൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഉടനെ തന്നെ നല്ല ഇത് വന്നോളൂ. ഈ റോസിലുമൊക്കെ റോസ് പൂ വന്നിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുവാണ്. ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഈ രീതിക്ക് പറയുന്നത് പ്രൂണിങ് എന്നാണ്. നമ്മളങ്ങനെ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ നമ്മൾ റോസിനെ നോക്കിയാൽ അതുപോലെ നമുക്ക് പൂക്കളും തരും. പിന്നെ ഞങ്ങൾ ഈ വെള്ളച്ചട്ടിയിൽ കാണുന്നത് നമ്മളൊരു വലിയ ഗാർഡനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞങ്ങൾ 2 ആഴ്ച മുമ്പ് ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ ലാൽബാഗിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ് ഈ വെള്ള ചട്ടിയിലൊക്കെ ഇരിക്കുന്നത്. 4 എണ്ണം കൊണ്ടുവന്നു. 4 റോസായിരുന്നു. പക്ഷേ 3 എണ്ണം നന്നായിട്ട് പിടിച്ചു. 4ാമത്തെ ആൾ നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ടാണോ എന്നറിയില്ല, അത് എന്തായാലും ഉണങ്ങി നിൽക്കുവാണ്. വെള്ളം ഒഴിക്കുന്നുണ്ട്, ചിലപ്പം രക്ഷപ്പെടുമായിരിക്കും. പിന്നെ നമ്മളിതേ കൊച്ചിലേമലയെ കാണുന്നൊരു ചെടിയാണ്. ഇതിന് പറയുന്നത് കനകാംബരപ്പൂവാണ്. ഇതൊക്കെ നമ്മൾ പണ്ട് കുഞ്ഞിലെ സ്കൂളിലൊക്കെ പോകുമ്പം തലയിൽ വെച്ച് വെച്ചുകൊണ്ട് പോകുന്നൊരു പൂവായിരുന്നത്. പിന്നെ അടീനിയത്തിൻ്റെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട് പൂക്കൾ ഉള്ളത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 2-3 കളക്ഷനുണ്ട്. ഇത് പിന്നെ ജമന്തി. നന്നായിട്ട് വെയിൽ കിട്ടിയാൽ പൂവുണ്ടാവുന്നതാണിത്. നമ്മളിപ്പം പിടിച്ച് വരുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് ചീരകളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ റോസുകൾ നന്നായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ടാവും. പിന്നെ ഇത് 10 മണി പൂവാണ്. പല വെറൈറ്റി കളറിലെയാണ്. ഇത് മഞ്ഞ, ഒന്ന് മങ്ങിയത്, പിന്നെ വയലറ്റ് കളറ്. ഇതിനൊക്കെ നല്ല വെയിൽ വേണം, പക്ഷെ നന്നായിട്ടുണ്ടാവും. ഇച്ചിരി കൂടി വലിയ ചട്ടിയിലോട്ട് മാറ്റാമെന്ന് വിചാരിക്കുക. ഇത് മജന്ത കളറിൽ. അങ്ങനെ അടീനിയത്തിൻ്റെ ഒരു വലിയ ചെടിയാണിത്. ഇതിൽ നമുക്ക് പൂ വന്നു. ഇതൊക്കെ നല്ല വെയിൽ വേണമെന്നേ ഉള്ളൂ. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിക്കോളും. പിന്നെ നമ്മുടെ ഈ ബോഗൻവില്ലകൾ, ഇതിലും പൂ വന്ന് തുടങ്ങി. അതും വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തോളം ഒക്കെ നിൽക്കും ആ പൂക്കൾ. മജന്ത കളറ്. ഇത് പിന്നെ നമ്മളൊരു വയലറ്റ് കളറിലെ പൂവാണ്. ഞങ്ങളൊരു വീട്ടിൽ കല്യാണം വിളിക്കാൻ പോയപ്പോൾ ആ വീട്ടിൽ നിന്ന് ഒരു ചെറിയ തൈ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിപ്പം നിറച്ച് പൂവായി. വെള്ള ബോഗൻവില്ല, വയലറ്റ് കളറിലെ. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം പിന്നെ നന്നായിട്ട് 2 നേരവും വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അത്യാവശ്യം ഇച്ചിരി വളം ഇട്ട് കൊടുക്കണം. എങ്കിലേ നന്നായിട്ട് വന്നോളൂ. പിന്നെ ഇത് ഞങ്ങളുടെ വെർട്ടിക്കൽ ഗാർഡനാണ്. അത് കൊറോണ സമയത്ത് ഞാനും മക്കളും കൂടെ ഉണ്ടാക്കിയൊരു ഗാർഡനാണിത്. അന്ന് നമുക്കിത് ഭയങ്കര സന്തോഷമായിരുന്നു ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും. സാധാരണ വെർട്ടിക്കൽ ഗാർഡൻ ഇങ്ങനെ നമുക്ക് ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് പറ്റുന്നത്, ഗാർഡനറെ കൊണ്ട്. പക്ഷേ നമ്മളിത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് ഇത് ഒരു മോളുടെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെറിയ തണ്ടായിരുന്നു. ഇപ്പം അത് വളർന്ന് ഇത്രയുമായി. നമ്മുടെ വീട്ടിൽ നിന്ന് ഇത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ അത് നന്നായിട്ട് നിൽക്കുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ചെടി വിശേഷങ്ങൾ. ഞങ്ങൾക്കിവിടെ വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വെക്കാവുന്നതിൻ്റെ മാക്സിമം നമ്മളിവിടെ കുറേ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം മുരിങ്ങയാണ്. ഇത് നല്ല ഇനം മുരിങ്ങ. വർഷം മുഴുവൻ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. അതേ കുറച്ച് മുരിങ്ങക്കായൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണെങ്കിലും ഒരു 3 മാസം കൂടുമ്പോൾ അതിൽ കായാണ്. ഇപ്പോഴും പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ചൂട് നമ്മുടെ വീട്ടിലാണെങ്കിലും ബാക്കി ഭാഗം അടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ അതൊന്നും അവർക്കും പ്രശ്നമില്ല. ഞങ്ങൾ രണ്ടു കൂട്ടരും നല്ല സഹകരണത്തോടെ ഞങ്ങൾ അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മുടെ ഡ്രമ്മിലുള്ള മാവാണ് അത്. ഞങ്ങളൊരു പരീക്ഷണമാണ്, ഡ്രമ്മിൽ വെച്ച് നോക്കിയതാണ്. പക്ഷേ നന്നായിട്ട് വളർന്നു. ഇടയ്ക്ക് ഇത് ഇപ്പോൾ 1-2 വർഷമായിട്ട് പൂക്കുന്നുണ്ട്. മാങ്ങ പിടിച്ചിട്ടില്ല. അപ്പം അടുത്ത വർഷം ഉണ്ടാവും എന്തായാലും. നല്ല ഇനം മാവാണ്. ചന്ദ്രമുഖി എന്ന് പറയുന്ന ഒരു മാവാണിത്. പിന്നെ ഇത് 2 എണ്ണമാണ് വെച്ചിരിക്കുന്നത്. രണ്ടും ഒരുപോലെ നന്നായിട്ട് വളർന്നു. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കുംബറിൻ്റെ തൈയാണ്. കുക്കുംബറിൻ്റെ അരിയിട്ട് കിളിപ്പിച്ച് ഒന്നും പടരാനായിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് പറിക്കുവാണെങ്കിൽ അതല്ല ഏറ്റവും നല്ലത്. അങ്ങനെ അത് 4 ചൂടുണ്ട്. പിന്നെ നമ്മുടെ പേരയ്ക്കയാണ്. അത് പേരാന്ന് പറയുന്നത് തായ്ലൻഡ് പേരയാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഇനം തൈയാണ്. ഇത് വർഷത്തിൽ മിക്കവാറും ഞങ്ങൾക്ക് പേരയ്ക്ക കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിലും വലുതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ അടുത്ത ദിവസം പറിച്ചായിരുന്നു. ഇവിടെയും കായ്കളുണ്ട്. ഇതും പേരയ്ക്കയാണിത്. വലുതായിട്ട് നിൽക്കുന്നു. ഇതിനിപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട് കഴിയുമ്പോൾ പറിക്കാം. നല്ല വിളഞ്ഞ് നിൽക്കുവാണ്. പിന്നെ ഇതിൽ ചിലതൊക്കെ കിളികളും ഒക്കെ കുത്തിക്കൊണ്ട് പോകും. അതൊക്കെ നമ്മൾ അവർക്കും കൊടുക്കാനും നമ്മളും കഴിക്കുന്നതനുസരിച്ച് അവർക്കും കഴിക്കണമല്ലോ. പിന്നെ ഞങ്ങളിത് ഇവിടെ തെങ്ങ്, നമ്മുടെ ഉള്ള സ്ഥലത്ത് 2 തെങ്ങും ഒക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ടിലും ഉണ്ട്, ഒന്ന് ഇതുമാണ്. കായ്ക്കാറായിട്ടില്ല. വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാഴയുണ്ട്. ഇത് വാഴക്കൂട്ടങ്ങളാണ്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു കൊലയുമുണ്ട്. അതിൻ്റെ കൂമ്പ് ഞാനെടുത്തു. കൊലയുണ്ട് ഇവിടെ. ഇച്ചിരി വിളയണം. പിന്നെ നമുക്കിത് കോവൽ പടർന്നിട്ടുണ്ട്. കോവയ്ക്ക ഉണ്ടാകുന്നുണ്ട്. ഇത് ഈ കോവലിൻ്റെ ചുവടെന്ന് പറയുന്നത് ഈ മതിലിൻ്റെ അപ്പുറത്തുള്ള പറമ്പിലാണ്. പക്ഷേ എങ്കിലും നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ചുമ്മാ കിടക്കുന്നൊരു പറമ്പായതുകൊണ്ട് നമുക്ക് അവിടെ ചെന്നൊന്നും വളമൊന്നും ഇടാനൊന്നും പറ്റത്തില്ല. എന്നാലും നമുക്ക് കായ്ഫലം കിട്ടുന്നുണ്ട്. കാച്ചിൽ ഇല്ല ഉള്ള സ്ഥലത്ത് നമ്മൾ കാച്ചിൽ വളർത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരു രസമാണ്. നമുക്ക് പിന്നെ ധനുമാസം വരുമ്പം നമുക്ക് കാച്ചിൽ പറിക്കാനൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കാന്ന് പറയുന്നൊരു സന്തോഷമല്ലേ. പിന്നെ ഇവിടെ മിക്കവാറും കൊല ഉണ്ട്. പറഞ്ഞണക്കാണ്. ചൂട് ഇവിടെയും ബാക്കി ഭാഗം അപ്പുറത്തുമാണ്. അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് അത് കിടക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല. ഞങ്ങൾ 2 കൂട്ടരും കൂടാണ് അതിൻ്റെ ഇതൊക്കെ പഴങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് വെള്ളക്കാന്താരിയാണ്. വെള്ളക്കാന്താരി പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ അതങ്ങോട്ട് ശരിയായില്ല. എങ്കിലും ഇപ്പം നമ്മൾ നന്നായിട്ട് നോക്കി എടുത്തപ്പം ആളൊന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പ്രഷർ ചീര എന്ന് പറയും. തോരൻ വെക്കാൻ നല്ലതായത്. ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഞങ്ങൾ തോരൻ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ആ കിളിന്ത ഭാഗം ഒടിച്ചെടുത്താൽ മതി. വീണ്ടും നന്നായിട്ട് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ വെണ്ടയ്ക്ക കൊച്ചു തൈയിലേ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു 5-6 ചൂടുണ്ട്. അപ്പോൾ എല്ലാത്തിലും കൂടെ ഓരോന്ന് കിട്ടുമ്പോൾ നമുക്ക് ഒരു സാമ്പാർ വെക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഞാൻ പല വീഡിയോയിലും നമ്മുടെ ഇവിടുന്ന് പറിക്കുന്ന കാന്താരികളും പച്ചമുളകുമാണ് എടുക്കുന്നത്. ഇപ്പം എല്ലാം എടുത്തതേ തീരാറായി. ഇത് വഴുതനങ്ങയാണ്. വഴുതനത്തൈ. വഴുതനങ്ങയ്ക്ക് പൂവൊക്കെ കുത്തിയിട്ടുണ്ട് എല്ലായിടവും. വേറെയും ചെടികളുണ്ട്. ഈ വഴുതന തൈയിൽ 2 വയലറ്റ് കളറിലെ വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നല്ല ഇനമാണ്. അതാണ് ഇത്ര ചെറുതിലെ പൂക്കുന്നത്. പിന്നെ തക്കാളിയും ഇതേ പൂക്കുന്നുണ്ട്. തക്കാളി തൈ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കാന്ന് പറയുന്നൊരു വലിയ സന്തോഷമല്ലേ. പിന്നെ പച്ചച്ചീരയാണ്. അതൊക്കെ ഞാൻ ഇന്നലെ എടുത്തതാണ്. ഇതിൻ്റെ ഇടയിൽ കുറേ തുളസികളും വളർന്നു വന്നിട്ടുണ്ട്. ഇത് നോക്കി നിറയെ തുളസികളാണ് വെള്ളം വീഴുന്നുണ്ട്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോകുമ്പോഴും കൊണ്ടുപോകാൻ എളുപ്പം. ഇവിടെ ഇത് വെള്ള വെജ്ജി മുളകെന്ന് പറയും. അത് പക്ഷെ ഇപ്പം ഒന്നും കായില്ല. ഞാനെല്ലാം എടുത്തു. നിറച്ചുണ്ടായിരുന്നു. ഇതും വഴുതന ഇവിടെ എല്ലാം വഴുതന തൈകളാണ്.
ഇത് കാന്താരി പച്ചമുളകാണിത്. ഇതിലെ പച്ചമുളകൊക്കെ ഞാൻ ഇന്നലെ എടുത്തായിരുന്നു. എല്ലാം പോയിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ എന്താ ഇത് ഇത്രയും വളർന്നു. ഇതൊരു വലിയ ചട്ടിയിലോട്ട് മാറ്റണം. ഇത് ക്യാബേജിൻ്റെ തൈയാണിത്. ഇതൊരു വലിയ ചട്ടിയിലോട്ട് മാറ്റണമെങ്കിൽ അത് നന്നായിട്ട് കുറച്ചുകൂടി ഉണ്ടാവും. ഇതും ഒരു ചുമല വെണ്ടയായിരുന്നു. പക്ഷേ ഇന്നലെ ഞാനെടുത്ത് ഒരു സാമ്പാർ വെച്ചപ്പോൾ അതിന് ഇന്നലെ പറിച്ചെടുത്തതാണ്. ഇത് നല്ല ഇനം പത്തരയാണ്. നിറച്ച് കായ ഉണ്ടായിരുന്നു, പത്തരക്ക ഉണ്ടായിരുന്നു. അതും ഇതൊക്കെ നിന്നാണ് പഴുക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും അത് നമ്മുടെ ചുറ്റുവട്ടത്ത് എല്ലാവർക്കും കൊടുക്കും, ഞങ്ങൾ കൊടുക്കും. അങ്ങനെ എടുത്തിപ്പം ഇനിയിപ്പോൾ ഒരു പച്ചയാണ് നിൽക്കുന്നത്. പഴുക്കട്ടെ, അത് പഴുത്ത് കഴിയുമ്പോൾ നമുക്കെടുക്കാം. ഇത് ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ ചെമ്പകമാണിത്. പക്ഷെ ഇന്നും പൂവായിട്ട് നല്ല രസമുള്ള നല്ല മണമായി ഈ ഭാഗത്തോട്ട് വന്നാൽ. അത് നമ്മളെ നോക്കിയാണ് നിൽക്കുന്നത്. പിന്നെ ഓർക്കിഡ്, ഈ ഓർക്കിഡയിൽ പൂ വന്നു. പക്ഷേ ഇതിപ്പം ഈ മാറ്റി നടാൻ സമയമായി. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി നടണം പല ചട്ടികളിലായിട്ട്. മഞ്ഞ ചെമ്പരത്തിയാണ്. ഇന്നലെ പൂവുണ്ടായിരുന്നു, പക്ഷേ ഇന്നത് പോയി. പക്ഷെ എന്നാലും മിക്കവാറും പൂവുണ്ടാവും. നല്ല ഇനമായി ഈ ചെമ്പരത്തി. ഇതൊക്കെ നമുക്ക് അമ്പലത്തിൽ കൊടുക്കാനും ഒക്കെ നല്ല ഇതാണ്. എപ്പോഴും പൂവാണ് ഇതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായി ഈ ഭാഗത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ. പിന്നെ നമ്മുടെ ഒരു വിശിഷ്ട ചെടി ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഇതിന് പറയുന്നത് പൊന്നാങ്കണ്ണി ചീര എന്നാണ്. ഇത് കണ്ണിനൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മൾ ഡോക്ടർമാർ പറയുന്നത് ഈ കാറ്ററാക്റ്റിൻ്റെ ഓപ്പറേഷൻ പോലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചേഞ്ച് വരത്തില്ലെന്നാണ് പറയുന്നത്. അത്ര നല്ല ഇതാണ്. ഇപ്പം നമ്മളും വെച്ച് പിടിപ്പിച്ചു. നമുക്കും ഇത് തോരൻ വെച്ചിട്ട് നമുക്കെല്ലാവർക്കും കഴിക്കാം. അപ്പം ഭാവിയിൽ നമുക്കൊന്നും അസുഖങ്ങൾ വരത്തില്ലല്ലോ. അതുകൊണ്ട് ഈ ചട്ടിയിലും. അപ്പോൾ ഇത് എല്ലാവരും ഞങ്ങളിപ്പോൾ ഓൺലൈനിൽ വരുത്തി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഇതിനു വേണ്ടി ഒന്ന് ശ്രമിക്കണം കേട്ടോ. എല്ലാവരും മേടിക്കണം. പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ഇത് നമ്മുടെ പുതിനയിലയാണ്, പുതിനച്ചെടി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്നതെല്ലാം വിഷമടിച്ച് വരുന്നതല്ലേ. ഇതാകുമ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്നുണ്ട്. ഇത് തൊട്ടാൽ തന്നെ എന്തൊരു മണമാണ്. ഇപ്പോഴേ നല്ല മണം വന്നിരുന്നു. ഇതും ഞങ്ങൾ കാപ്പിക്ക് ഇടാൻ, ചേട്ടൻ്റെ കാപ്പിക്കൊക്കെ ഇടാനായിട്ട് ഇതിൽ നിന്നൊരു തണ്ട് പറിച്ച് കൊണ്ടുവന്നാണ് പെട്ടെന്ന് കാപ്പി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ അത്യാവശ്യമുള്ള ഇത്രയും ചെറിയ സ്ഥലത്ത് ഞങ്ങൾ ഇത്രയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് പച്ചച്ചീര. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഇത് ഈ വർഷം ഉണ്ടാകുന്ന അരികൾ വീണ് കഴിഞ്ഞാൽ ഇത് അടുത്ത വർഷവും തൈകളുണ്ടായിക്കോളും. പക്ഷെ നിറച്ചുണ്ടാകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് 2 ആഴ്ച കൂടുമ്പോൾ ഞാൻ എടുക്കില്ല. ഇതും ഒരു പ്രത്യേകത, നല്ല ചെടിയാണ്. റോസ് കളറിലെ പൂ ഉണ്ടായിരുന്നു. പക്ഷേ അത് പൂ പോയതാണ്. ഒരു ദിവസമേ നിൽക്കത്തുള്ളൂ ഈ പൂവ്. പിന്നെ നമുക്ക് ചെത്തിയുണ്ട്. 2 ടൈപ്പ് ചെത്തി. ഇത് കുടച്ചെത്തി എന്ന് പറയും. ഇത് ചെറിയ പൂ ഉണ്ടാകുന്ന ചെടികൾ. ഇത് ചെത്തിയാണിത്. പക്ഷേ എങ്കിലും നമുക്ക് അമ്പലത്തിൽ കൊണ്ടുപോയി. ഇതൊക്കെ പിച്ചിയുണ്ട്, നിറച്ച് പൂവുണ്ടാവും പിച്ചിയിൽ. ഇപ്പോൾ സീസൺ അല്ലാത്തതുണ്ട്. പിന്നെ ചേഞ്ചിങ് റോസ് എന്നും പൂവാത്. നല്ല രസമാണ്. നമുക്കത് ഇവിടെ നിന്ന് മേളിൽ നിന്ന് നോക്കാം. ഡ്രസ്സിന് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു 3, 4, 5 പൂവായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം 2 ദിവസമായിട്ട് കാണുന്നില്ല. അപ്പം അതിൻ്റെ സമയമായിരിക്കത്തില്ല, അതായിരിക്കും. പിന്നെ കൊളാമ്പിയിലെന്നും പൂവാണ്. അത് മതിലിന് വെളിയിലാണ് ഇതിൻ്റെ ഭംഗി മുഴുവനും കിടക്കുന്നത്. പിന്നെ നമ്മുടെ തെങ്ങ്, ഇത് ഗംഗാബോണ്ടൻ തെങ്ങാണ്. 3 വർഷം ആകുമ്പോൾ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം 2.5 വർഷമായി. കഴിക്കാനായിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ ഉഷാറായിട്ട് അവയെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇങ്ങനത്തെ ഇതിപ്പം ഒരുപാട് കളറിലെ പൂക്കൾ എല്ലായിടവും കാണുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുണ്ട് 2-3 കളറിൻ്റെ ഇതിൻ്റെ. അങ്ങനെ രാവിലെ ഇതിൻ്റെ ഇടയിലെല്ലാം ഒന്ന് നടന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ ഇന്നും ഇങ്ങനെ നടന്ന് വെള്ളമൊക്കെ വെച്ച് അതെല്ലാം കഴിയുമ്പോഴാണ് നമ്മൾ വലിയ അടുക്കളയിലോട്ട് കയറുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രഭാത വിശേഷങ്ങൾ. നാളെയും നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം.
അപ്പം ഈ വീഡിയോ കണ്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.